അപ്പൊ പോന്നോളി മക്കളെ, നോമ്പറതിനു ശേഷം നേരാണ് മലപ്പുറത്തേക്ക് പോന്നോളി. വെറും 249 റുപ്യക്ക് ഒരു കിടിയില് കിടക്കാൻ വേണ്ടി ഫ്രൈഡ് ചിക്കൻ കോംബോ ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ മലപ്പുറം ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിലാണുള്ളത്. ഒന്നും കിട്ടില്ല, കിട്ടുമ്പോൾ ചെല്ലണം. 249 റുപ്യക്കുള്ള സാധനങ്ങൾ കിട്ടോളി. ഈ ഫ്രൈഡ് ചിക്കൻ കോംബോ ഓഫറിൽ 2 പീസ് ഫ്രൈഡ് ചിക്കൻ വരുന്നുണ്ട്, 2 ഫാഷൻ ഫ്രൂട്ട് മൊയ്റ്റോ വരുന്നുണ്ട്, 2 ഒന്ന് ക്ഷമിക്കോട്ടെ, നോമ്പ് പറ്റാണ്ടല്ലോ ഇതൊക്കെ പാടാ കണ്ടുകാട്ട് തൊള്ളിന്ന് വെള്ളം പറ്റി പറഞ്ഞിട്ട്. അപ്പൊ തെറ്റും, ഞാൻ ആഴ്ചക്ക് പറഞ്ഞ ഫുള്ള് കേട്ടോ. 2 പീസ് ഫ്രൈഡ് ചിക്കൻ, 2 പീസ് ചിക്കൻ വിങ്സ്, 2 പീസ് ചിക്കൻ ലോലിപ്പോ, 2 പീസ് ഫാഷൻ ഫ്രൂട്ട് മൊജിറ്റോ, പീസല്ലടി ക്ലാസ്. തന്നെ. അപ്പൊ ഈ 4 ഐറ്റം കൂടിയിട്ടുള്ള ഈ ഫ്രൈഡ് ചിക്കൻ കോംബോ ഓഫറിന്റെ റേറ്റ് 249. ഇനി ഈ ഒരു കോംബോ ഓഫറിൽ ഇല്ലാത്ത വേറൊരു സാധനം കാണിച്ചാൽ ഐസ് കൂൾ വാനില ഐസ്ക്രീമും മിന്റ് കിട്ടാനുള്ള ഒരു കിടിലൻ സാധനമാണ്, മസ്റ്റ് ട്രൈ. ഈ ഒരു ഗ്ലാസിന്റെ വെയിറ്റ് റേറ്റ് വെറും 50 റുപ്യ. പേര് മറക്കണ്ട, ഐസ് കൂൾ. മറ്റേ ചെറിയ സ്കൂളോ വലിയ സ്കൂളുകാരുടെ ആയിരിക്കും ഐസ് അല്ല കേട്ടോ, ഐസും കൂളും. അപ്പൊ ഐസ് കൂൾ ഈ ഒരു സംഭവങ്ങളൊക്കെ നോമ്പ് തുറന്നതിന് ശേഷം മാത്രമേ ഉണ്ടാവുള്ളൂ. അതും രാത്രി 9:30 വരെ. ഒരു 10 ദിവസം ഉണ്ടാവും ഓഫർ അവിടെ. ഇനി ഇഫ്താറിന്റെ കുറച്ച് ഐറ്റംസുകൾ കാണിച്ചാൽ ഏതാണ്ട് ഒരു 10-60 ഐറ്റംസുകൾ ഇഫ്താറിനുള്ള സ്നാക്സുകളും ഫുഡുകളായിട്ട് ഇവിടെ ഉണ്ട്. ഫ്രൈഡ് റൈസ്, ചിക്കൻ